നമസ്കാരം മോക്ക് ടെസ്റ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തൊഴിൽ വേദിയിൽ വന്ന ഡിഗ്രി പ്രിലിംസ് എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ചോദ്യം ഒന്ന്, 2021 JCB പുരസ്കാര ജേതാവ്. 2021 JCB പുരസ്കാര ജേതാവ്. ഓപ്ഷൻ എ എം മുകുന്ദൻ, ഓപ്ഷൻ ബി വി ജെ ജെയിംസ്, ഓപ്ഷൻ സി ബെന്യമിൻ, ഓപ്ഷൻ ഡി പോൾ സക്കറിയ. ശരി ഉത്തരം ഓപ്ഷൻ എ എം മുകുന്ദൻ. 2021 JCB പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. 2021 JCB പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. രണ്ട്, താഴെ തന്നിരിക്കുന്നവയിൽ വടക്കൻ സമതലത്തിന്റെ മൂന്ന് മേഖലകളിൽ ഉൾപ്പെടാത്തത്. ഓപ്ഷൻ എ ചെറായ്, ഓപ്ഷൻ ബി ബംഗർ, ഓപ്ഷൻ സി ബാബർ, ഓപ്ഷൻ ഡി എക്കൽ സമതലങ്ങൾ. ശരി ഉത്തരം ഓപ്ഷൻ ബി ബംഗർ. താഴെ തന്നിരിക്കുന്നവയിൽ വടക്കൻ സമതലത്തിന്റെ മൂന്ന് മേഖലകളിൽ ഉൾപ്പെടാത്തത് ബംഗർ. താഴെ തന്നിരിക്കുന്നവയിൽ വടക്കൻ സമതലത്തിന്റെ മൂന്ന് മേഖലകൾ ഉൾപ്പെടാത്തത് ബംഗർ. മൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിലെ സോഷ്യലിസ്റ്റ് തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? താഴെ തന്നിരിക്കുന്നവയിൽ നിർദ്ദേശക തത്വങ്ങളിലെ സോഷ്യലിസ്റ്റ് തത്വങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഒന്ന്, നീതിപൂർവവും മനുഷ്യോചിതവുമായ തൊഴിൽ സാഹചര്യങ്ങൾ. രണ്ട്, കുടിൽ വ്യവസായങ്ങളുടെ വികസനം. മൂന്ന്, വിഭവങ്ങളുടെ ന്യായമായ വിതരണം. നാല്, ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്നും വേർതിരിക്കുക. ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും. നീതിപൂർവവും മനുഷ്യോചിതവുമായ തൊഴിൽ സാഹചര്യങ്ങൾ, കുടിൽ വ്യവസായങ്ങളുടെ വികസനം എന്നിവ നിർദ്ദേശക തത്വങ്ങളിലെ സോഷ്യലിസ്റ്റ് തത്വങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. നീതിപൂർവവും മനുഷ്യോചിതവുമായ തൊഴിൽ സാഹചര്യങ്ങൾ, കുടിൽ വ്യവസായങ്ങളുടെ വികസനം എന്നിവയാണ് നിർദ്ദേശക തത്വങ്ങളിലെ സോഷ്യലിസ്റ്റ് തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ. നാല്, 2012 കേരള സംസ്ഥാന സേവനാവകാശ നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്ന സേവനാവകാശം ഇനി പറയുന്നവരിൽ ആർക്കാണ് ലഭ്യമാകുക? ഒന്ന്, പൊതുജനം. ബി, ബന്ധപ്പെട്ട വ്യക്തി. സി, അർഹതയുള്ള വ്യക്തി. ഡി, അപേക്ഷകർ. ശരി ഉത്തരം ഓപ്ഷൻ സി. 2012 കേരള സംസ്ഥാന സേവനാവകാശ നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്ന സേവനാവകാശം ഇനി പറയുന്നവരിൽ ആർക്കാണ് ലഭ്യമാകുക? അർഹതയുള്ള വ്യക്തിക്ക്. 2012 കേരള സംസ്ഥാന സേവനാവകാശ നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്ന സേവനാവകാശം ഇനി പറയുന്നവരിൽ ആർക്കാണ് ലഭ്യമാകുക? ഓപ്ഷൻ സി, അർഹതയുള്ള വ്യക്തിക്ക്. അഞ്ച്, ദേശീയ രാജ്യാന്തര വിദഗ്ധർ, പ്രാക്ടീഷണർമാർ, മറ്റു പങ്കാളികൾ എന്നിവരുടെ ഒരു സഹകരണ കൂട്ടായ്മയിലൂടെ അറിവും നവീകരണവും സംരംഭകത്വ പിന്തുണ സംവിധാനവും സൃഷ്ടിക്കുന്നതിന് എന്നത് ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതിന്റെ ലക്ഷ്യമാണ്? ഓപ്ഷൻ എ നബാർഡ്, ഓപ്ഷൻ ബി നീതി ആയോഗ്, ഓപ്ഷൻ സി സ്കിൽ ഇന്ത്യ, ഓപ്ഷൻ ഡി ആസൂത്രണ കമ്മീഷൻ. ശരി ഉത്തരം ഓപ്ഷൻ ബി, നീതി ആയോഗ്. ദേശീയ രാജ്യാന്തര വിദഗ്ധർ, പ്രാക്ടീഷണർമാർ, മറ്റു പങ്കാളികൾ എന്നിവരുടെ ഒരു സഹകരണ കൂട്ടായ്മയിലൂടെ അറിവും നവീകരണവും സംരംഭകത്വ പിന്തുണ സംവിധാനവും സൃഷ്ടിക്കുന്നതിന് എന്നത് നീതി ആയോഗിന്റെ ലക്ഷ്യമാണ്. ആറ്, കേരളത്തിലെ റംസാർ സൈറ്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? കേരളത്തിലെ റംസാർ സൈറ്റുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം? ഒന്ന്, കേരളത്തിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 5. രണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് അഷ്ടമുടി കായലാണ്. മൂന്ന്, കേരളത്തിലെ റംസാർ സൈറ്റുകളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002 August 19 ശരി ഉത്തരം ഓപ്ഷൻ ഡി, കേരളത്തിലെ റംസാർ സൈറ്റുകളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002 August 19 കേരളത്തിലെ റംസാർ സൈറ്റുകളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002 August 19 ഏഴ്, EEPROM എന്നതിൻ്റെ പൂർണ്ണരൂപം. ഓപ്ഷൻ എ ഇലക്ട്രിക്കലി ഇറേസിബിൾ പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി, ഓപ്ഷൻ ബി ഇറേസിബിൾ ഇലക്ട്രോണിക് പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി, ഓപ്ഷൻ സി ഇലക്ട്രിക്കലി എനേബിൾഡ് പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നുമല്ല.
ശരി ഉത്തരം ഓപ്ഷൻ എ ഇലക്ട്രിക്കലി ഇറേസിബിൾ പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി EEPROM എന്നതിന്റെ പൂർണ്ണരൂപം ഇലക്ട്രിക്കലി ഇറേസിബിൾ പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി എന്നാണ് എട്ട് ജനങ്ങളാണ് പരമാധികാരി എന്ന പ്രഖ്യാപനം നടത്തിയതാര് ജനങ്ങളാണ് പരമാധികാരി എന്ന പ്രഖ്യാപനം നടത്തിയതാര് ഓപ്ഷൻ എ റൂസോ ഓപ്ഷൻ ബി അരിസ്റ്റോട്ടിൽ ഓപ്ഷൻ സി ലൂയി പതിനാലാമൻ ഓപ്ഷൻ ഡി ലൂയി പതിനഞ്ചാമൻ ശരി ഉത്തരം ഓപ്ഷൻ എ റൂസോ ജനങ്ങളാണ് പരമാധികാരി എന്ന പ്രഖ്യാപനം നടത്തിയത് റൂസോ ജനങ്ങളാണ് പരമാധികാരി എന്ന പ്രഖ്യാപനം നടത്തിയത് റൂസോ ബോംബെ പദ്ധതി തയ്യാറാക്കിയ വർഷം ബോംബെ പദ്ധതി തയ്യാറാക്കിയ വർഷം ഓപ്ഷൻ എ 1940 ഓപ്ഷൻ ബി 1944 ഓപ്ഷൻ സി 1946 ഓപ്ഷൻ ഡി 1948 ശരി ഉത്തരം ഓപ്ഷൻ ബി ബോംബെ പദ്ധതി തയ്യാറാക്കിയത് 1944 ബോംബെ പദ്ധതി തയ്യാറാക്കിയത് 1944 ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാറ്റുകൾ ഏവ ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാറ്റുകൾ ഏവ ഓപ്ഷൻ എ മൺസൂൺ കാറ്റുകൾ ഓപ്ഷൻ ബി അസ്ഥിരവാതങ്ങൾ ഓപ്ഷൻ സി ചക്രവാതങ്ങൾ ഓപ്ഷൻ ഡി ടൊർണാഡോ ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാറ്റുകൾ ഏവ ശരി ഉത്തരം ഓപ്ഷൻ എ മൺസൂൺ കാറ്റുകൾ ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാറ്റുകൾ മൺസൂൺ കാറ്റുകളാണ് വിപ്ലവത്തിന് മുൻപുള്ള ഫ്രാൻസിന്റെ സവിശേഷത ഫ്യൂഡൽ സമ്പദ് വ്യവസ്ഥയും സമൂഹവും ആണ് കാരണം വിപ്ലവത്തിന് മുൻപുള്ള ഫ്രാൻസിന്റെ സവിശേഷത ഫ്യൂഡൽ സമ്പദ് വ്യവസ്ഥയും സമൂഹവും ആണ് കാരണം ഒന്ന് നിലവിലുള്ള രാജകീയ സമ്പൂർണത രണ്ട് നിലവിലുള്ള സർക്കാർ അഴിമതി മൂന്ന് ഫ്രഞ്ച് സമ്പദ് വ്യവസ്ഥയും സമൂഹത്തെയും ഓർഡറുകൾ അല്ലെങ്കിൽ എസ്റ്റേറ്റുകളായി വിഭജിക്കുക നാല് ദേശീയ അസംബ്ലിയുടെ രൂപീകരണം ശരി ഉത്തരം ഓപ്ഷൻ ബി മൂന്ന് മാത്രം ശരി ഫ്രഞ്ച് സമ്പദ് വ്യവസ്ഥയും സമൂഹത്തെയും ഓർഡറുകൾ അല്ലെങ്കിൽ എസ്റ്റേറ്റുകളായി വിഭജിക്കുക താഴെ തന്നിരിക്കുന്നവയെ കാലഗണനാ ക്രമത്തിൽ എഴുതുക ഒന്ന് നബാർഡ് രൂപം കൊണ്ടു രണ്ട് ICDS മൂന്ന് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ നാല് ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം ശരി ഉത്തരം ഓപ്ഷൻ ഡി നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ ഒന്നാം ഘട്ട ബാങ്ക് ദേശസൽക്കരണം ICDS നബാർഡ് രൂപം കൊണ്ടു ആദ്യം നടന്നത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ ഒന്നാം ഘട്ട ബാങ്ക് ദേശസൽക്കരണം ICDS നബാർഡ് രൂപം കൊണ്ടു പതിമൂന്ന് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതാണ് ഒന്ന് ISROയുടെ ഏറ്റവും ഭാരമേറിയ റോക്കറ്റാണ് LVM-3 രണ്ട് വിക്ഷേപണ തീയതി 2022 ഒക്ടോബർ 22 ശരി ഉത്തരം ഓപ്ഷൻ ഡി രണ്ടും ശരി ISROയുടെ ഏറ്റവും ഭാരമേറിയ റോക്കറ്റാണ് LVM-3 വിക്ഷേപണ തീയതി 2022 ഒക്ടോബർ 22 പതിനാല് താഴെ തന്നിരിക്കുന്നതിൽ വിഭജനത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത് ഒന്ന് ഇന്ത്യയുടെ വിഭജനം ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അനന്തരഫലമായിരുന്നു ഓപ്ഷൻ ബി മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട രണ്ട് പ്രവിശ്യകളായിരുന്നു പഞ്ചാബും ബംഗാളും ഓപ്ഷൻ സി കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും സമീപ പ്രദേശങ്ങളായിരുന്നില്ല ഓപ്ഷൻ ഡി ഇന്ത്യയുടെ വിഭജനം ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അനന്തരഫലമല്ലായിരുന്നു ശരി ഉത്തരം ഓപ്ഷൻ ഡി ഇന്ത്യയുടെ വിഭജനം ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അനന്തരഫലമല്ലായിരുന്നു തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഇന്ത്യയുടെ വിഭജനം ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അനന്തരഫലമല്ലായിരുന്നു ലോകത്തിൽ ആദ്യമായി ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ ഉപയോഗിച്ച് സ്റ്റേഡിയം നിർമ്മിച്ച രാജ്യം ഓപ്ഷൻ എ നെതർലാൻഡ് ഓപ്ഷൻ ബി ബ്രസീൽ ഓപ്ഷൻ സി ഖത്തർ ഓപ്ഷൻ ഡി ഉറുഗോ ശരി ഉത്തരം ഓപ്ഷൻ സി ഖത്തർ ലോകത്തിൽ ആദ്യമായി ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ ഉപയോഗിച്ച് സ്റ്റേഡിയം നിർമ്മിച്ച രാജ്യം ഖത്തർ പതിനാറ് പ്രതികാര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം പ്രതികാര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം
ഓപ്ഷൻ എ റഷ്യ, ഓപ്ഷൻ ബി ജർമ്മനി, ഓപ്ഷൻ സി ജപ്പാൻ, ഓപ്ഷൻ ഡി ഫ്രാൻസ്. പ്രതികാര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഫ്രാൻസ്. പ്രതികാര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം ഫ്രാൻസ്. 17. പുതുതായി ആരംഭിച്ച അദാസ കൽക്കരി ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. പുതുതായി ആരംഭിച്ച അദാസ കൽക്കരി ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഓപ്ഷൻ എ മഹാരാഷ്ട്ര, ഓപ്ഷൻ ബി മധ്യപ്രദേശ്, ഓപ്ഷൻ സി രാജസ്ഥാൻ, ഓപ്ഷൻ ഡി പഞ്ചാബ്. ശരി ഉത്തരം ഓപ്ഷൻ എ മഹാരാഷ്ട്ര. പുതുതായി ആരംഭിച്ച അദാസ കൽക്കരി ഖനി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ആക്രമകാരി പ്രേക്ഷകന്റെയും സ്വീകർത്താവിന്റെയും ഇടയിലുള്ള ഇലക്ട്രോണിക് സന്ദേശങ്ങളിലെ വഴി തടഞ്ഞ് പിടിച്ചെടുക്കുകയും അവയിൽ മാറ്റങ്ങൾ വരുത്തുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്ത് സന്ദേശ പ്രസരണം ചെയ്യുകയും ചെയ്യുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ എ ഹാക്കിംഗ്, ഓപ്ഷൻ ബി ഫിഷിംഗ്, ഓപ്ഷൻ സി ഡിനയൽ ഓഫ് സർവീസ്, ഓപ്ഷൻ ഡി മാൻ ഇൻ ദ മിഡിൽ അറ്റാക്ക്. ശരി ഉത്തരം ഓപ്ഷൻ ഡി മാൻ ഇൻ ദ മിഡിൽ അറ്റാക്ക്. ആക്രമകാരി പ്രേക്ഷകന്റെയും സ്വീകർത്താവിന്റെയും ഇടയിലുള്ള ഇലക്ട്രോണിക് സന്ദേശങ്ങളുടെ വഴി തടഞ്ഞ് പിടിച്ചെടുക്കുകയും അവയിൽ മാറ്റങ്ങൾ വരുത്തുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്ത് സന്ദേശ പ്രസാരണം ചെയ്യുകയും ചെയ്യുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം മാൻ ഇൻ ദ മിഡിൽ അറ്റാക്ക്. മാൻ ഇൻ ദ മിഡിൽ അറ്റാക്ക്. 19. IPL കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടിയ ടീം. IPL കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടിയ ടീം. ഓപ്ഷൻ എ ചെന്നൈ സൂപ്പർ കിങ്സ്, ഓപ്ഷൻ ബി രാജസ്ഥാൻ റോയൽസ്, ഓപ്ഷൻ സി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, ഓപ്ഷൻ ഡി മുംബൈ ഇന്ത്യൻസ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി മുംബൈ ഇന്ത്യൻസ്. IPL കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടിയ ടീം മുംബൈ ഇന്ത്യൻസ്. ഒരു വ്യക്തിയുടെ ജീവനെ സംബന്ധിച്ച വിവരമാണെങ്കിൽ എത്ര സമയത്തിനുള്ളിലാണ് വിവരം ലഭ്യമാക്കേണ്ടത്? ഓപ്ഷൻ എ 12 മണിക്കൂർ, ഓപ്ഷൻ ബി 24 മണിക്കൂർ, ഓപ്ഷൻ സി 36 മണിക്കൂർ, ഓപ്ഷൻ ഡി 48 മണിക്കൂർ. ശരി ഉത്തരം ഓപ്ഷൻ ഡി 48 മണിക്കൂർ. ഒരു വ്യക്തിയുടെ ജീവനെ സംബന്ധിച്ച വിവരമാണെങ്കിൽ എത്ര സമയത്തിനുള്ളിലാണ് വിവരം ലഭ്യമാക്കേണ്ടത്? ഉത്തരം 48 മണിക്കൂർ. ഒരു വ്യക്തിയുടെ ജീവനെ സംബന്ധിച്ച വിവരമാണെങ്കിൽ എത്ര സമയത്തിനുള്ളിലാണ് വിവരം ലഭ്യമാക്കേണ്ടത്? 48 മണിക്കൂർ. 21. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. 1. രാജാ ഹരിസിംഗ് ആണ് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ മണിപ്പൂരിലെ ഭരണാധികാരി. 2. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ഏറ്റവും വലിയ നാട്ടുരാജ്യമാണ് മണിപ്പൂർ. 3. മണിപ്പൂരാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യം തിരഞ്ഞെടുപ്പ് നടന്ന പ്രദേശം. ശരി ഉത്തരം ഓപ്ഷൻ സി 3 മാത്രം ശരി. മണിപ്പൂരാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യം തിരഞ്ഞെടുപ്പ് നടന്ന പ്രദേശം. ഈ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. 22. ഡിബിഎൽ ലിനക്സ് എന്താണ്? 1. ഡെസ്ക്ടോപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഓപ്ഷൻ ബി സെർവർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഓപ്ഷൻ സി മേൽപ്പറഞ്ഞ രണ്ടും, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ സി മേൽപ്പറഞ്ഞ രണ്ടും. ഡിബിഎൻ ലിനക്സ് എന്താണ്? ഡെസ്ക്ടോപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, സെർവർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഈ രണ്ടുമാണ് ശരിയായ ഉത്തരങ്ങൾ. ഗോവയിൽ നടന്ന 51st രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ എ ചെൻ നിയൻ കോ, ഓപ്ഷൻ ബി കാമൻ കാലവ്, ഓപ്ഷൻ സി ചുവാൻ ലു, ഓപ്ഷൻ ഡി ലൂയിസ് ആമൻ. ശരി ഉത്തരം ഓപ്ഷൻ എ ചെൻ നിയൻ കോ. ഗോവയിൽ നടന്ന 51st രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം ലഭിച്ചത് ചെൻ നിയൻ കോ. 24. INS വിക്രാന്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ദിവസം. INS വിക്രാന്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ദിവസം. ഓപ്ഷൻ എ 2022 സെപ്റ്റംബർ 2, ഓപ്ഷൻ ബി 2022 സെപ്റ്റംബർ 12, ഓപ്ഷൻ സി 2022 സെപ്റ്റംബർ 22, ഓപ്ഷൻ ഡി 2022 സെപ്റ്റംബർ 30. ശരി ഉത്തരം ഓപ്ഷൻ എ 2022 സെപ്റ്റംബർ 2. 2022 സെപ്റ്റംബർ 2 ആണ്
INS വിക്രാന്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ദിവസം. വാഞ്ചി ഉദിത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉണർത്തി. മാഡം ബിക്കാച്ചി കാമ ഏതു പ്രസിദ്ധീകരണത്തിലാണ് ഈ വരികൾ കുറിച്ചത്? വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉയർത്തി. മാഡം ബിക്കാച്ചി കാമ ഏതു പ്രസിദ്ധീകരണത്തിലാണ് ഈ വരികൾ കുറിച്ചത്? ഓപ്ഷൻ എ ബംഗാൾ ഗസറ്റ്, ഓപ്ഷൻ ബി ബോംബെ സമാചാർ, ഓപ്ഷൻ സി വന്ദേ മാതരം, ഓപ്ഷൻ ഡി ദ ലീഡർ. ശരി, ഉത്തരം ഓപ്ഷൻ സി വന്ദേ മാതരം. വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉണർത്തി. വന്ദേ മാതരം എന്ന പ്രസിദ്ധീകരണത്തിലാണ് മാഡം ബിക്കാച്ചി കാമ ഈ വരികൾ കുറിച്ചത്. 26. ഇന്ത്യൻ സർക്കാരിന് നിയമോപദേശം നൽകാനുള്ള ഭരണഘടനാപരമായ ബാധ്യത ആരുടെ മേലാണ്? ഇന്ത്യൻ സർക്കാരിനു നിയമോപദേശം നൽകാനുള്ള ഭരണഘടനാപരമായ ബാധ്യത ആരുടെ മേലാണ്? ഓപ്ഷൻ എ നിയമനീതി മന്ത്രാലയം സെക്രട്ടറി, ഓപ്ഷൻ ബി ഇന്ത്യയുടെ അറ്റോർണി ജനറൽ, ഓപ്ഷൻ സി ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, ഓപ്ഷൻ ഡി ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ. ശരി, ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യയുടെ അറ്റോർണി ജനറൽ. ഇന്ത്യൻ സർക്കാരിന് നിയമോപദേശം നൽകാനുള്ള ഭരണഘടനാപരമായ ബാധ്യത ആരുടെ മേലാണ്? ഇന്ത്യയുടെ അറ്റോർണി ജനറൽ. ആധുനിക ഫ്രാൻസിന്റെ ജസ്റ്റിനിയൻ എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻ എ മെറ്റേർണിക്, ഓപ്ഷൻ ബി മോണ്ടസ്കു, ഓപ്ഷൻ സി നെപ്പോളിയൻ, ഓപ്ഷൻ ഡി റൂസോ. ശരി, ഉത്തരം ഓപ്ഷൻ സി നെപ്പോളിയൻ. ആധുനിക ഫ്രാൻസിന്റെ ജസ്റ്റിനിയൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ ആണ്. ആധുനിക ഫ്രാൻസിന്റെ ജസ്റ്റിനിയൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ. 28. ആരുടെ സ്മരണയ്ക്കായാണ് ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ എന്ന മ്യൂസിയം ആരംഭിച്ചത്? ആരുടെ സ്മരണയ്ക്കായാണ് ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ എന്ന മ്യൂസിയം ആരംഭിച്ചത്? ഓപ്ഷൻ എ മഹാത്മാഗാന്ധി, ഓപ്ഷൻ ബി സർദാർ പട്ടേൽ, ഓപ്ഷൻ സി ബി ആർ അംബേദ്കർ, ഓപ്ഷൻ ഡി സുഭാഷ് ചന്ദ്രബോസ്. ശരി, ഉത്തരം ഓപ്ഷൻ ഡി സുഭാഷ് ചന്ദ്രബോസ്. ആരുടെ സ്മരണയ്ക്കായാണ് ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ എന്ന മ്യൂസിയം ആരംഭിച്ചത്? സുഭാഷ് ചന്ദ്രബോസ്. 29. അപ്പീലിന് പ്രത്യേക അനുമതി നൽകാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം താഴെ പറയുന്നവയിൽ ഏത് വകുപ്പിലാണ് പ്രതിപാദിക്കുന്നത്? അപ്പീലിന് പ്രത്യേക അനുമതി നൽകാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം താഴെ പറയുന്നവയിൽ ഏത് വകുപ്പിലാണ് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ എ അനുച്ഛേദം 136, ഓപ്ഷൻ ബി അനുച്ഛേദം 131, ഓപ്ഷൻ സി അനുച്ഛേദം 133, ഓപ്ഷൻ ഡി അനുച്ഛേദം 132. ശരി, ഉത്തരം ഓപ്ഷൻ എ അനുച്ഛേദം 136. അപ്പീലിന് പ്രത്യേക അനുമതി നൽകാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം താഴെ പറയുന്നവയിൽ ഏത് വകുപ്പിലാണ് പ്രതിപാദിക്കുന്നത്? അനുച്ഛേദം 136. 30. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. 1. ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത മേഖലയില്ലായിരുന്നു. 2. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. 3. ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ ശക്തമായി പിന്താങ്ങി. 4. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ ശക്തമായി പിന്താങ്ങി. ശരി, ഉത്തരം ഓപ്ഷൻ ബി 1, 2 ശരി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത മേഖല ഇല്ലായിരുന്നു. 2. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. 31. ഗുജറാത്തിലെ ദരാസനയിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സമരം നയിച്ചത് ആര്? ഓപ്ഷൻ എ സരോജിനി നായിഡു, ഓപ്ഷൻ ബി അരുണ ആസഫ് അലി, ഓപ്ഷൻ സി ആനി ബസൻ, ഓപ്ഷൻ ഡി റാണി ഗൈഡിനിയോ. ശരി, ഉത്തരം ഓപ്ഷൻ എ സരോജിനി നായിഡു. ഗുജറാത്തിലെ ദരാസനയിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സമരം നയിച്ചത് സരോജിനി നായിഡു. 32. ട്രാൻസ്ജെൻഡർ പേഴ്സണൽ ആക്ട് 2019 പ്രകാരം ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന ഐഡന്റിറ്റി സർട്ടിഫിക്കറ്റ് നൽകുന്നത് ആരാണ്? ഓപ്ഷൻ എ ജില്ലാ മജിസ്ട്രേറ്റ്, ഓപ്ഷൻ ബി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്, ഓപ്ഷൻ സി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്, ഓപ്ഷൻ ഡി എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്. ശരി, ഉത്തരം ഓപ്ഷൻ എ ജില്ലാ മജിസ്ട്രേറ്റ്. ട്രാൻസ്ജെൻഡർ പേഴ്സണൽ ആക്ട് 2019 പ്രകാരം ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന ഐഡന്റിറ്റി സർട്ടിഫിക്കറ്റ് നൽകുന്നത് ജില്ലാ മജിസ്ട്രേറ്റ് ആണ്. 33. പ്രേംചന്ദ് രംഗഭൂമി എന്ന കൃതി രചിച്ചിരിക്കുന്ന ഭാഷ.
പ്രേംചന്ദ് രംഗഭൂമി എന്ന കൃതി രചിച്ചിരിക്കുന്ന ഭാഷ. ഓപ്ഷൻ എ ബംഗാളി, ഓപ്ഷൻ ബി ഒഡീസി, ഓപ്ഷൻ സി മലയാളം, ഓപ്ഷൻ ഡി ഹിന്ദി. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഹിന്ദി. പ്രേംചന്ദ് രംഗഭൂമി എന്ന കൃതി രചിച്ചിരിക്കുന്നത് ഹിന്ദി ഭാഷയിലാണ്. 34. വാഗൺ ട്രാജഡി നടന്ന വർഷം. ഓപ്ഷൻ എ 1921, ഓപ്ഷൻ ബി 1920, ഓപ്ഷൻ സി 1931, ഓപ്ഷൻ ഡി 1925. ശരി ഉത്തരം ഓപ്ഷൻ എ 1921. വാഗൺ ട്രാജഡി നടന്ന വർഷം 1921. 35. ഉപഭോക്തൃ അവകാശ ഭേദഗതി നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്. ഉപഭോക്തൃ അവകാശ ഭേദഗതി നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്. ഓപ്ഷൻ എ 2019 ഓഗസ്റ്റ് 9, ഓപ്ഷൻ ബി 2020 ജൂലൈ 20, ഓപ്ഷൻ സി 2019 ജൂലൈ 30, ഓപ്ഷൻ ഡി 2019 ഓഗസ്റ്റ് 6. ശരി ഉത്തരം ഓപ്ഷൻ എ 2019 ഓഗസ്റ്റ് 9. ഉപഭോക്തൃ അവകാശ ഭേദഗതി നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9. 36. ഹിമാലയ പർവ്വത നിരകൾക്ക് ഏകദേശം എത്ര കിലോമീറ്റർ നീളമുണ്ട്? ഹിമാലയ പർവ്വത നിരകൾക്ക് ഏകദേശം എത്ര കിലോമീറ്റർ നീളമുണ്ട്? ഓപ്ഷൻ എ 1600 കിലോമീറ്റർ, ഓപ്ഷൻ ബി 1000 കിലോമീറ്റർ, ഓപ്ഷൻ സി 2400 കിലോമീറ്റർ, ഓപ്ഷൻ ഡി 24000 കിലോമീറ്റർ. ശരി ഉത്തരം ഓപ്ഷൻ സി 2400 കിലോമീറ്റർ. ഹിമാലയ പർവ്വത നിരകൾക്ക് ഏകദേശം 2400 കിലോമീറ്റർ നീളമുണ്ട്. 37. സിആർടി ഇൻ എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഓപ്ഷൻ എ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം ഇന്ത്യ, ഓപ്ഷൻ ബി കമ്പ്യൂട്ടർ എമർജിംഗ് റെസ്ട്രിക്ഷൻ ടീം ഇന്ത്യ, ഓപ്ഷൻ സി കമ്പ്യൂട്ടർ എഫിഷ്യൻസി റെസ്പോൺസ് ടീം ഇന്ത്യ, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ എ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം ഇന്ത്യ. സേർട്ട് ഇൻ എന്നതിൻ്റെ പൂർണ്ണരൂപം കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം ഇന്ത്യ. 38. നിയമലംഘന പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനം. നിയമലംഘന പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനം. ഓപ്ഷൻ എ 1930 കൊൽക്കത്ത സമ്മേളനം, ഓപ്ഷൻ ബി 1929 ലാഹോർ സമ്മേളനം, ഓപ്ഷൻ സി 1920 നാഗ്പൂർ സമ്മേളനം, ഓപ്ഷൻ ഡി 1917 കൊൽക്കത്ത സമ്മേളനം. ശരി ഉത്തരം ഓപ്ഷൻ ബി 1929 ലാഹോർ സമ്മേളനം. നിയമലംഘന പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനം 1929 ലാഹോർ സമ്മേളനം. 108. ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിന് വേദിയായ നഗരം. ഓപ്ഷൻ എ കൊൽക്കത്ത, ഓപ്ഷൻ ബി ചെന്നൈ, ഓപ്ഷൻ സി പൂനെ, ഓപ്ഷൻ ഡി നാഗ്പൂർ. ശരി ഉത്തരം ഓപ്ഷൻ ഡി നാഗ്പൂർ. 108. ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിന് വേദിയായ നഗരം നാഗ്പൂർ. 108. ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിന് വേദിയായ നഗരം നാഗ്പൂർ. 40. കോറിയോലിസ് ബലത്തിൻ്റെ സ്വഭാവ സവിശേഷതകളല്ലാത്തത് ഏത്? കോറിയോലിസ് ബലത്തിൻ്റെ സ്വഭാവ സവിശേഷതകളല്ലാത്തത് ഏത്? ഓപ്ഷൻ എ ഭൂമിയുടെ ഭ്രമണചലനത്തിൻ്റെ ഫലമാണ് കോറിയോലിസ് ബലം. ഓപ്ഷൻ ബി ചലിക്കുന്ന ഒരു വസ്തുവിലും കോറിയോലിസ് ബലം ഫലപ്രദമാകുന്നില്ല. ഓപ്ഷൻ സി കോറിയോലിസ് ബലം കാറ്റിൻ്റെ ദിശയെ ബാധിക്കുന്നു. ഓപ്ഷൻ ഡി കോറിയോലിസ് ബലത്തിൻ്റെ വ്യാപ്തി നിർണ്ണയിക്കുന്നത് കാറ്റിൻ്റെ വേഗത്തിൻ്റെ ദിശയാണ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി കോറിയോലിസ് ബലത്തിൻ്റെ വ്യാപ്തി നിർണ്ണയിക്കുന്നത് കാറ്റിൻ്റെ വേഗത്തിൻ്റെ ദിശയാണ്. കോറിയോലിസ് ബലത്തിൻ്റെ സ്വഭാവ സവിശേഷതകളല്ലാത്തത് ഏത്? കോറിയോലിസ് ബലത്തിൻ്റെ വ്യാപ്തി നിർണ്ണയിക്കുന്നത് കാറ്റിൻ്റെ വേഗത ദിശയാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. മൂവ്മെൻറ്റ് ഫോർ ദ സർവൈവൽ ഓഫ് ദ ഒഗോണി പീപ്പിൾ എന്ന പേരിൽ സമാധാന സമരം നയിച്ച വ്യക്തി. ഓപ്ഷൻ എ കെൻ സാരോ വിവ, ഓപ്ഷൻ ബി നെൽസൺ മണ്ടേല, ഓപ്ഷൻ സി മാർട്ടിൻ ലൂഥർ കിങ്, ഓപ്ഷൻ ഡി ജോമോ കെനിയാത്ത. ശരി ഉത്തരം ഓപ്ഷൻ എ കെൻ സാരോ വിവ. മൂവ്മെന്റ് ഫോർ ദ സർവൈവൽ ഓഫ് ദ ഒഗോണി പീപ്പിൾ എന്ന പേരിൽ സമാധാന സമരം നയിച്ച വ്യക്തി കെൻ സാരോ വിവ. 42.
സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിത. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിത. ഓപ്ഷൻ എ മുത്തുച്ചിപ്പി, ഓപ്ഷൻ ബി മണലെഴുത്ത്, ഓപ്ഷൻ സി അമ്പലമണി, ഓപ്ഷൻ ഡി രാത്രിമഴ. ശരി ഉത്തരം ഓപ്ഷൻ ഡി രാത്രിമഴ. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിത രാത്രിമഴ. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കവിത രാത്രിമഴ. 43. സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച ആദ്യ വനിത. സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച ആദ്യ വനിത. ഓപ്ഷൻ എ എം എസ് സുബ്ബലക്ഷ്മി, ഓപ്ഷൻ ബി ഡി കെ പട്ടമ്മാൾ, ഓപ്ഷൻ സി എം എൽ വസന്തകുമാരി, ഓപ്ഷൻ ഡി കല്യാണി കുട്ടിയമ്മ. ശരി ഉത്തരം ഓപ്ഷൻ ബി ഡി കെ പട്ടമ്മാൾ. സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ഡി കെ പട്ടമ്മാൾ. 44. മാൽവെയർ ബാധിച്ചതും നിയന്ത്രിക്കപ്പെടുന്നതുമായ സെർവറുകൾ, പി സികൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങിയ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഉപകരണങ്ങളുടെ ഒരു ശേഖരം. ഓപ്ഷൻ എ റൂട്ടർ, ഓപ്ഷൻ ബി ഫയർവാൾ, ഓപ്ഷൻ സി ബോട്ട്നെറ്റ്, ഓപ്ഷൻ ഡി വി പി എൻ. ശരി ഉത്തരം ഓപ്ഷൻ സി ബോട്ട്നെറ്റ്. മാൽവെയർ ബാധിച്ചതും നിയന്ത്രിക്കപ്പെടുന്നതുമായ സെർവറുകൾ, പി സികൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങിയ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഉപകരണങ്ങളുടെ ഒരു ശേഖരമാണ് ബോട്ട്നെറ്റ്. 45. ചൈൽഡ് ലേബർ പ്രൊഹിബിഷൻ ആൻഡ് റെഗുലേഷൻ ആക്ട് പാസാക്കിയ വർഷം. ഓപ്ഷൻ എ 2005, ഓപ്ഷൻ ബി 1986, ഓപ്ഷൻ സി 2009, ഓപ്ഷൻ ഡി 2006. ശരി ഉത്തരം ഓപ്ഷൻ ബി 1986. ചൈൽഡ് ലേബർ ആക്ട് പാസ്സാക്കിയ വർഷം 1986. ചൈൽഡ് ലേബർ ആക്ട് പാസ്സാക്കിയ വർഷം 1986. 46. മൈസൂർ എക്സ്പ്രസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം. മൈസൂർ എക്സ്പ്രസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം. ഓപ്ഷൻ എ വെങ്കടേഷ് പ്രസാദ്, ഓപ്ഷൻ ബി ജവഗൽ ശ്രീനാഥ്, ഓപ്ഷൻ സി കപിൽ ദേവ്, ഓപ്ഷൻ ഡി സഹീദ് ഖാൻ. ശരി ഉത്തരം ഓപ്ഷൻ ബി ജവഗൽ ശ്രീനാഥ്. മൈസൂർ എക്സ്പ്രസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ജവഗൽ ശ്രീനാഥ്. 47. പൂനെയിൽ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ച വർഷം. പൂനെയിൽ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ച വർഷം. ഓപ്ഷൻ എ 1825, ഓപ്ഷൻ ബി 1875, ഓപ്ഷൻ സി 1885, ഓപ്ഷൻ ഡി 1884. ശരി ഉത്തരം ഓപ്ഷൻ ഡി 1884. പൂനെയിൽ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ച വർഷം 1884. 48. 2021 ഫെബ്രുവരി 1 ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ചത് ആര്? 2021 ഫെബ്രുവരി 1 ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ചത് ആര്? 1 അമിത്ഷാ, ഓപ്ഷൻ ബി നരേന്ദ്രമോദി, ഓപ്ഷൻ സി നിർമ്മല സീതാരാമൻ, ഓപ്ഷൻ ഡി രാജ്നാഥ് സിംഗ്. 48. ഓപ്ഷൻ സി നിർമ്മല സീതാരാമൻ. 2021 ഫെബ്രുവരി 1 ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. 49. റിപ്പഗ്നൻസി എന്ന സിദ്ധാന്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റിപ്പഗ്നൻസി എന്ന സിദ്ധാന്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള ബന്ധം. ഓപ്ഷൻ ബി സംസ്ഥാന നിയമവും കേന്ദ്ര നിയമവും തമ്മിലുള്ള പൊരുത്തക്കേട്. ഓപ്ഷൻ സി സ്വത്ത് ഏറ്റെടുക്കൽ. ഓപ്ഷൻ ഡി നികുതിയിൽ നിന്നുള്ള പ്രതിരോധം. ശരി ഉത്തരം ഓപ്ഷൻ ബി സംസ്ഥാന നിയമവും കേന്ദ്ര നിയമവും തമ്മിലുള്ള പൊരുത്തക്കേട്. റിപ്പഗ്നൻസി എന്ന സിദ്ധാന്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംസ്ഥാന നിയമവും കേന്ദ്ര നിയമവും തമ്മിലുള്ള പൊരുത്തക്കേട്. 50. താഴെ പറയുന്നവയിൽ മുത്തലാഖ് നിരോധിക്കുന്നതിനായി നിയമമാക്കിയത് ഏത്? ഓപ്ഷൻ എ മുസ്ലിം സ്ത്രീകൾ വിവാഹ നിയന്ത്രണ നിയമം 2019. ഓപ്ഷൻ ബി മുസ്ലിം സ്ത്രീകൾ വിവാഹ മോചന നിയന്ത്രണ നിയമം 2019. ഓപ്ഷൻ സി മുസ്ലിം സ്ത്രീകൾ വിവാഹ അവകാശ സംരക്ഷണ നിയമം 2019. ഓപ്ഷൻ ഡി മുസ്ലിം സ്ത്രീകൾ വിവാഹ മോചനത്തിനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കൽ നിയമം 2019. ശരി ഉത്തരം ഓപ്ഷൻ സി
മുസ്ലിം സ്ത്രീകൾ വിവാഹ അവകാശ സംരക്ഷണ നിയമം 2019. താഴെ പറയുന്നവയിൽ മുത്തലാഖ് നിരോധിക്കുന്നതിനായി നിയമമാക്കിയത് ഏത്? മുസ്ലിം സ്ത്രീകൾ വിവാഹ അവകാശ സംരക്ഷണ നിയമം 2019. അജഗജാന്തരം എന്ന ശൈലിയുടെ അർത്ഥം. 51. അജഗജാന്തരം എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ ആടും ആനയും, ഓപ്ഷൻ ബി അല്പജ്ഞൻ, ഓപ്ഷൻ സി അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ, ഓപ്ഷൻ ഡി വലിയ വ്യത്യാസം. ശരി ഉത്തരം ഓപ്ഷൻ ഡി വലിയ വ്യത്യാസം. അജഗജാന്തരം എന്ന ശൈലിയുടെ അർത്ഥം വലിയ വ്യത്യാസം. 52. മഞ്ജുഷ എന്ന പദത്തിന്റെ അർത്ഥം. മഞ്ജുഷ എന്ന പദത്തിന്റെ അർത്ഥം ഓപ്ഷൻ എ ബുദ്ധി, ഓപ്ഷൻ ബി ഉത്സാഹി, ഓപ്ഷൻ സി പൂക്കുട, ഓപ്ഷൻ ഡി തേൻ. ശരി ഉത്തരം ഓപ്ഷൻ സി പൂക്കുട. മഞ്ജുഷ എന്ന പദത്തിന്റെ അർത്ഥം ഓപ്ഷൻ സി പൂക്കുട. 53. ഹോം ട്രൂത്ത് എന്നതിന്റെ മലയാള പദം ഏത്? ഹോം ട്രൂത്ത് എന്നതിന്റെ മലയാള പദം ഏത്? ഓപ്ഷൻ എ ദൃഢപ്രതിജ്ഞ, ഓപ്ഷൻ ബി അപ്രിയ സത്യം, ഓപ്ഷൻ സി പ്രിയ സത്യം, ഓപ്ഷൻ ഡി അസത്യം. ശരി ഉത്തരം ഓപ്ഷൻ ബി അപ്രിയ സത്യം. ഹോം ട്രൂത്ത് എന്നതിന്റെ മലയാള പദം അപ്രിയ സത്യം. 54. പ്രഭു എന്ന വാക്കിന്റെ എതിർലിംഗം ഏതാണ്? 54. പ്രഭു എന്ന വാക്കിന്റെ എതിർലിംഗം ഏതാണ്? ഓപ്ഷൻ എ പ്രഭ, ഓപ്ഷൻ ബി പ്രഭ്യു, ഓപ്ഷൻ സി പ്രഭി, ഓപ്ഷൻ ഡി പ്രഭ്യു. ശരി ഉത്തരം ഓപ്ഷൻ ബി പ്രഭ്യു. പ്രഭു എന്ന വാക്കിന്റെ എതിർലിംഗം ഏതാണ്? പ്രഭ്യു. 55. വാഗ്വാദം തിരിച്ചെഴുതുമ്പോൾ. 55. വാഗ്വാദം തിരിച്ചെഴുതുമ്പോൾ ഓപ്ഷൻ എ വാക് പ്ലസ് വാദം, ഓപ്ഷൻ ബി വാക് പ്ലസ് വാദം, ഓപ്ഷൻ സി വാക് പ്ലസ് ആദം, ഓപ്ഷൻ ഡി വാക്യ പ്ലസ് വാദം. ശരി ഉത്തരം ഓപ്ഷൻ എ വാക് പ്ലസ് വാദം. വാഗ്വാദം തിരിച്ചെഴുതുമ്പോൾ വാക് പ്ലസ് വാദം. 56. വിപക്ഷ എന്ന പദത്തിന്റെ വിപരീതം. വിപക്ഷ എന്ന പദത്തിന്റെ വിപരീതം. ഓപ്ഷൻ എ സ്വപക്ഷ, ഓപ്ഷൻ ബി അപക്ഷ, ഓപ്ഷൻ സി അനപക്ഷ, ഓപ്ഷൻ ഡി ദുർപക്ഷ. ശരി ഉത്തരം ഓപ്ഷൻ എ സ്വപക്ഷ. വിപക്ഷ എന്ന പദത്തിന്റെ വിപരീതം സ്വപക്ഷ. വിപക്ഷ എന്ന പദത്തിന്റെ വിപരീതം സ്വപക്ഷ. 57. ശരിയായ പദം. ഓപ്ഷൻ എ അഗാധ, ഓപ്ഷൻ ബി അഗാധം, ഓപ്ഷൻ സി അഗാധം, ഓപ്ഷൻ ഡി അഗാധം. ശരി ഉത്തരം ഓപ്ഷൻ ബി അഗാധം. ഓപ്ഷൻ ബി അഗാധം. 58. ചേർത്തെഴുതുക. ശബ്ദ പ്ലസ് അർത്ഥം. ഓപ്ഷൻ എ ശബ്ദാർത്ഥം, ഓപ്ഷൻ ബി ശബ്ദാർത്ഥം, ഓപ്ഷൻ സി ശബ്ദം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ എ ശബ്ദാർത്ഥം. ചേർത്തെഴുതുക ശബ്ദ പ്ലസ് അർത്ഥം ശബ്ദാർത്ഥം. 59. ഒറ്റപ്പദം എഴുതുക. കാണുന്ന ആൾ. ഓപ്ഷൻ എ പ്രേക്ഷകൻ, ഓപ്ഷൻ ബി പ്രേക്ഷകൻ, ഓപ്ഷൻ സി ശ്രോതാവ്, ഓപ്ഷൻ ഡി ഭാഗ്യനേയൻ. കാണുന്ന ആൾ. ശരി ഉത്തരം ഓപ്ഷൻ എ പ്രേക്ഷകൻ. കാണുന്ന ആൾ പ്രേക്ഷകൻ. 60. ചിറക് എന്നർത്ഥം വരാത്ത പദം. ചിറക് എന്നർത്ഥം വരാത്ത പദം. ഓപ്ഷൻ എ പത്രം, ഓപ്ഷൻ ബി പക്ഷം, ഓപ്ഷൻ സി പത്രന്തം, ഓപ്ഷൻ ഡി പ്രതി. ശരി ഉത്തരം ഓപ്ഷൻ ഡി പ്രതി. ചിറക് എന്നർത്ഥം വരാത്ത പദം പ്രതി. 61. മൈ ഫാദർ വിൽ റിട്ടയർ ഫ്രം സർവീസ് ഡാഷ് എ ഇയർ. ഓപ്ഷൻ എ ഓഫ്, ഓപ്ഷൻ ബി ഓൺ, ഓപ്ഷൻ സി ഇൻ, ഓപ്ഷൻ ഡി ബൈ. ശരി ഉത്തരം ഓപ്ഷൻ സി ഇൻ. മൈ ഫാദർ വിൽ റിട്ടയർ ഫ്രം സർവീസ്
ഇൻ എ ഇയർ. ശരി ഉത്തരം ഓപ്ഷൻ സി ഇൻ. 62. ഐ സോ ഡാഷ് വൺ ഐ പേഴ്സൺ. ഓപ്ഷൻ എ, ഓപ്ഷൻ ബി ആൻഡ്, ഓപ്ഷൻ സി ദ, ഓപ്ഷൻ ഡി നോ ആർട്ടിക്കിൾ. ശരി ഉത്തരം ഓപ്ഷൻ എ, എ. ഐ സോ എ വൺ ഐഡ് പേഴ്സൺ. ശരി ഉത്തരം ഓപ്ഷൻ എ, എ. 63. ഷീ സ്റ്റഡീസ് വെരി ഹാർഡ് എവറി നൈറ്റ്. ഷീ സ്റ്റഡീസ് വെരി ഹാർഡ് എവറി നൈറ്റ് ഡാഷ്. ഓപ്ഷൻ എ ഡു ഷി, ഓപ്ഷൻ ബി ഡസൻ ഷി, ഓപ്ഷൻ സി വിൽ ഷി, ഓപ്ഷൻ ഡി ഡിഡ് ഷി. ശരി ഉത്തരം ഓപ്ഷൻ ബി ഡസൻ ഷി. ഷീ സ്റ്റഡീസ് വെരി ഹാർഡ് എവറി നൈറ്റ്. ഡസൻ ഷി. 65. ദ കാർ ഡാഷ് ഡൗൺ ആൻഡ് വി ഹാഡ് ടു വാക്ക് ഹോം. ഓപ്ഷൻ എ ബ്രേക്ക്, ഓപ്ഷൻ ബി ഹാഡ് ബ്രോക്കൺ, ഓപ്ഷൻ സി ഹാസ് ബ്രോക്കൺ, ഓപ്ഷൻ ഡി ബ്രോക്ക്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ബ്രോക്ക്. ദ കാർ ബ്രോക്ക് ഡൗൺ ആൻഡ് വി ഹാഡ് ടു വാക്ക് ഹോം. ദ കാർ ബ്രോക്ക് ഡൗൺ ആൻഡ് വി ഹാഡ് ടു വാക്ക് ഹോം. 66. എ സ്മോൾ ഷോപ്പ് ദാറ്റ് സെൽസ് ഫാഷനബിൾ ക്ലോത്ത്സ്, കോസ്മെറ്റിക്സ്, അക്സസറീസ് എക്സെട്ര ഈസ് കോൾഡ് എ ഡാഷ്. എ സ്മോൾ ഷോപ്പ് ദാറ്റ് സെൽസ് ഫാഷനബിൾ ക്ലോത്ത്സ്, കോസ്മെറ്റിക്സ്, അക്സസറീസ് എക്സെട്ര ഈസ് കോൾഡ് ഡാഷ്. ഓപ്ഷൻ എ സ്റ്റോർ, ഓപ്ഷൻ ബി സ്റ്റോൾ, ഓപ്ഷൻ സി ബൂത്ത്, ഓപ്ഷൻ ഡി ബോട്ടിക്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ബോട്ടിക്. A small shop that sells fashionable clothes, cosmetics, accessories, etc. is called boutique. 67. The meaning of the idiom to leave someone in the lurch is. The meaning of the idiom to leave someone in the lurch is. Option A. To come to compromise with someone. Option B. To put someone at ease. Option C. Constant source of annoyance to someone. ഓപ്ഷൻ ഡി ടു ഡെസേർട്ട് സംവൺ ഇൻ ദിസ് ഡിഫിക്കൽട്ടീസ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ടു ഡെസേർട്ട് സംവൺ ഇൻ ഹിസ് ഡിഫിക്കൽട്ടീസ്. ദ മീനിങ് ഓഫ് ദ ഇഡിയം ടു ലീവ് സംവൺ ഇൻ ദ ലച്ച് ഈസ് ടു ഡെസേർട്ട് സംവൺ ഇൻ ഹിസ് ഡിഫിക്കൽട്ടീസ്. 68. ഷീ ഡാഷ് ദ ഓഫൺ ആസ് ഹെർ ഓൺ ചൈൽഡ്. ഷീ ഡാഷ് ദ ഓഫൺ ആസ് ഹെർ ഓൺ ചൈൽഡ്. ഓപ്ഷൻ എ ബ്രോട്ട് അപ്, ഓപ്ഷൻ ബി ബ്രോട്ട് ഔട്ട്, ഓപ്ഷൻ സി ബ്രോട്ട് ഇൻ, ഓപ്ഷൻ ഡി ബ്രോട്ട് അബൌട്ട്. ശരി ഉത്തരം ഓപ്ഷൻ എ ബ്രോട്ട് അപ്. ഷി ബ്രോട്ട് അപ് ദ ഓഫൺ ആസ് എ ഓൺ ചൈൽഡ്. ചൂസ് ദ കറക്റ്റ് സിനോണിം ഓഫ് ലൊക്കേഷൻസ് ഫ്രം ദ ഗിവൺ ഓപ്ഷൻസ്. ഓപ്ഷൻ എ ടോക്കറ്റീവ്, ഓപ്ഷൻ ബി തേഴ്സ്റ്റി, ഓപ്ഷൻ സി ബ്യൂട്ടിഫുൾ, ഓപ്ഷൻ ഡി ആംബിഷ്യസ്. ചൂസ് ദ കറക്റ്റ് സിനോണിം ഓഫ് ലൊക്കേഷൻസ് ഫ്രം ദ ഗിവൺ ഓപ്ഷൻസ്. ശരി ഉത്തരം ഓപ്ഷൻ എ ടോക്കറ്റീവ്. ദ സിനോണിം ഓഫ് ലൊക്കേഷ്യസ് ഈസ് ടോക്കറ്റീവ്. 71. ദ ജൂറി ഡാഷ് ഗിവൺ എ അനാനിമസ് വെർഡിക്റ്റ് ഓഫ് നോട്ട് ഗിൽറ്റി. ദ ജൂറി ഡാഷ് ഗിവൺ എ അനാനിമസ് വെർഡിക്റ്റ് ഓഫ് നോട്ട് ഗിൽറ്റി. ഓപ്ഷൻ എ വാസ്, ഓപ്ഷൻ ബി ഈസ്, ഓപ്ഷൻ സി ഹാസ്, ഓപ്ഷൻ ഡി ഹാവ്. ശരി ഉത്തരം ഓപ്ഷൻ സി ഹാസ്. ദ ജൂറി ഹാസ് ഗിവൺ എ അനാനിമസ് വെർഡിക്റ്റ് ഓഫ് നോട്ട് ഗിൽറ്റി. 72. ദ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡാഷ് എ സൂപ്പർ പവർ. ദ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡാഷ് എ സൂപ്പർ പവർ. ഓപ്ഷൻ എ ഈസ്, ഓപ്ഷൻ ബി ആർ, ഓപ്ഷൻ സി വെയർ, ഓപ്ഷൻ ഡി ഹാവ്. ശരി ഉത്തരം ഓപ്ഷൻ എ ഈസ്. ദ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഈസ് എ സൂപ്പർ പവർ. 73. വിച്ച് ഓഫ് ദ ഫോളോവിംഗ് ഈസ് നോട്ട് എ സിനോണിം ഓഫ് ഡിസിപ്പിൾ. ഓപ്ഷൻ എ അറ്റൻഡൻസ്, ഓപ്ഷൻ ബി അഡ്ഹറൻസ്, ഓപ്ഷൻ സി അഗോസ്റ്റിക്, ഓപ്ഷൻ ഡി അക്വലൈറ്റ്. വിച്ച് ഓഫ് ദ ഫോളോവിംഗ് ഈസ് നോട്ട് എ സിനോണിം ഓഫ് ഡിസിപ്പിൾ. ശരി ഉത്തരം ഓപ്ഷൻ സി അഗോസ്റ്റിക്. അഗോസ്റ്റിക് ഈസ് നോട്ട് എ സിനോണിം ഓഫ് ഡിസിപ്പിൾ. 74. അൺലെസ് യു ഹറി യു ഡാഷ് ലേറ്റ്. അൺലെസ് യു ഹറി യു ഡാഷ് ലേറ്റ്. ഓപ്ഷൻ എ വുഡ് ഹാവ് ബീൻ, ഓപ്ഷൻ ബി വിൽ ബി, ഓപ്ഷൻ സി വുഡ് ബി, ഓപ്ഷൻ ഡി ക്യാൻ ബി. ശരി ഉത്തരം ഓപ്ഷൻ ബി വിൽ ബി. അൺലെസ് യു ഹറി യു വിൽ ബി ലേറ്റ്.
അൺലെസ് യു ഹറി യു വിൽ ബി ലേറ്റ്. 75. നാറ്റോ ഈസ് ഓപ്ഷൻ എ അബ്രിവേഷൻ, ഓപ്ഷൻ ബി അക്രോണിം, ഓപ്ഷൻ സി യൂഫിമിസം, ഓപ്ഷൻ ഡി സ്യൂഡണിം. ശരി ഉത്തരം ഓപ്ഷൻ ബി അക്രോണിം. നാറ്റോ ഈസ് ആൻ അക്രോണിം. 76. മിന്നോ ഈസ് ദ യങ് വൺ ഓഫ് ഡാഷ്, ഓപ്ഷൻ എ റാബിറ്റ്, ഓപ്ഷൻ ബി സ്വാൻ, ഓപ്ഷൻ സി ഫിഷ്, ഓപ്ഷൻ ഡി ഹെയർ. ശരി ഉത്തരം ഓപ്ഷൻ സി ഫിഷ്. മിന്നോ ഈസ് ദ യങ് വൺ ഓഫ് ഫിഷ്. 77. ചിൽഡ്രൻ പ്ലേ ഫുട്ബോൾ ഡാഷ്, ചിൽഡ്രൻ പ്ലേ ഫുട്ബോൾ ഡാഷ്, ഓപ്ഷൻ എ ഡിഡ് ദേ, ഓപ്ഷൻ ബി ഡൂ ദേ, ഓപ്ഷൻ സി ഡോണ്ട് ദേ, ഓപ്ഷൻ ഡി ഡിഡ്ന്റ് ദേ. ശരി ഉത്തരം ഓപ്ഷൻ സി ഡോണ്ട് ദേ. ചിൽഡ്രൻ പ്ലേ ഫുട്ബോൾ ഡോണ്ട് ദേ. 78. ദ നാച്ചുറൽ ക്വാളിറ്റീസ് ഓഫ് എ പേഴ്സൺ ഈസ് നോൺ ആസ്, ദ നാച്ചുറൽ ക്വാളിറ്റീസ് ഓഫ് എ പേഴ്സൺ ഈസ് നോൺ ആസ്, ഓപ്ഷൻ എ ഡിസ്പെൽ, ഓപ്ഷൻ ബി ഡോസിലിറ്റി, ഓപ്ഷൻ സി ഡെസ്റ്റിറ്റ്യൂട്ട്, ഓപ്ഷൻ ഡി ഡിസ്പോസിഷൻ. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഡിസ്പോസിഷൻ. ദ നാച്ചുറൽ ക്വാളിറ്റീസ് ഓഫ് എ പേഴ്സൺ ഈസ് ഡിസ്പോസിഷൻ.